എല്ലാവർക്കും നമസ്കാരം. ദിസ് ഇസ് എ സ്മോൾ ഗ്രാറ്റിറ്റ്യൂഡ് വീഡിയോ ദാറ്റ് ഐ തോട്ട് ഐ ഷുഡ് ഡു ടുഡേ ബിക്കോസ് ദിസ് ഡേ ഇസ് വെരി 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 സ്പെഷ്യൽ ഇൻ മൈ ഹാർട്ട്. Today marks the completion of my 10 years in my film career. My guru, Priyan uncle. Priyan uncle, എനിക്ക് അങ്കിളിനോട് എന്നേക്കും കടപ്പാടുണ്ടാവും, കാരണം ഈ തുടക്കം കുറിച്ചത് പ്രിയാൻ അങ്കിളാണ്. സോ താങ്ക് യു സോ മച്ച് പ്രിയാൻ അങ്കിൾ. മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രികളുടെ പട്ടികയിൽ എന്നും സ്ഥാനം ഉറപ്പിച്ചൊരു വ്യക്തിയാണ് നടി കീർത്തി സുരേഷ്. കീർത്തി സുരേഷ് സുരേഷിന്റെ മേനകയുടെയും മകളായല്ല ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മലയാളം ഇൻഡസ്ട്രിയെ വാനോളം ഉയർത്തി ഇൻഡസ്ട്രികളായി തന്നെ അഭിമാനത്തോടെ ഉയർത്തിയിരിക്കുന്ന ഒരു മികച്ച നടി എന്ന നിലയിൽ തന്നെയാണ്. ചൈൽഡ് ആർട്ടിസ്റ്റായി തുടങ്ങി ഇന്ന് വളർന്നു നിൽക്കുന്ന താരത്തിന്റെ 10 വർഷം തികഞ്ഞിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ താരം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. ഗീതാഞ്ജലി എന്ന സിനിമയിലൂടെയായിരുന്നു താരത്തിന്റെ ആദ്യ നായിക റോൾ എത്തുന്നത്. 2013 പുറത്തിറങ്ങിയ ഈ ചിത്രം ഇന്നിറങ്ങിയതിനു ശേഷം 10 വർഷമായിരിക്കുകയാണെന്നാണ് ഇപ്പോൾ കീർത്തി സുരേഷ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നായികയായി അരങ്ങേറിയതിനു ശേഷമുള്ള 10 വർഷമാണിത്. ഒരുപാട് ജേണി ഞാൻ കടന്നു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോയുമായി എത്തുകയാണ്. നിരവധി സിനിമകളിൽ നല്ല വേഷങ്ങളിലൂടെ എത്തി പിന്നീട് മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് എത്തി തമിഴിൽ നിന്നും ഇൻഡസ്ട്രികൾ മാറി മാറി അഭിനയിക്കുകയാണ് ഇപ്പോൾ താരം. അതുകൊണ്ട് തന്നെ നാഷണൽ അവാർഡ് വരെ ജയിച്ചു നിൽക്കുന്ന കീർത്തി മലയാളികൾക്ക് അഭിമാനം തന്നെയാണ്. മഹാനദിക്കായിരുന്നു പിന്നീട് നാഷണൽ അവാർഡ് നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ 31-കാരി കീർത്തി സുരേഷിന്റെ വിശേഷങ്ങൾ ഓരോ വർഷവും ഓരോ രീതിയിലാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. 2000 to 2005 ചൈൽഡ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിന്ന താരം തന്നെയാണ് നടി കീർത്തി സുരേഷ്. 2013 പിന്നീട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് നായികയായി തന്നെ അരങ്ങേറി. പ്രിയദർശൻ സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായ ഗീതാഞ്ജലി എന്ന സിനിമയിൽ ഡബിൾ റോളായിട്ടായിരുന്നു കീർത്തി സുരേഷ് എത്തിയത്. അതുകൊണ്ട് പ്രിയദർശനോട് ഒരു പ്രത്യേക നന്ദിയും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രിയനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഒരിക്കലും ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധിക്കില്ല എന്ന് കീർത്തി സുരേഷ് പറയുന്നു. കീർത്തിയുടെ വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. മലയാളം തമിഴ് തെലുങ്ക് ഇൻഡസ്ട്രികളിൽ നിറഞ്ഞു നിൽക്കുന്ന നായികയായി കീർത്തി സുരേഷ് ഇന്ന് വളർന്നത് മലയാളികൾക്ക് തന്നെ അഭിമാനമാണ്. പല മാഗസീനും പല അവാർഡ് നിശയിലുമൊക്കെ വളരെയധികം തിളങ്ങി നിൽക്കുന്ന ഒരു താരം കൂടിയാണ് നടി കീർത്തി സുരേഷ്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് ആകുന്ന താരം ഇടയ്ക്ക് നായ്ക്കുട്ടികളുമായിട്ടുള്ള ചിത്രങ്ങളാണ് കൂടുതലും പങ്കുവച്ച് എത്താറുള്ളത്. ഇതുവരെ അവിവാഹിതയായി തുടരുന്ന കാര്യം കൂടി പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഈ ഇടയ്ക്ക് പോലും തന്റെ സ്വന്തം വണ്ടിയിൽ തകർപ്പൻ ഓഫ് റോഡറുമായി എത്തിയിരിക്കുന്നു നടി കീർത്തി സുരേഷ്. വണ്ടികളോട് വല്ലാത്ത പ്രിയം തന്നെയാണ് കീർത്തിക്ക്. അതെപ്പോഴും കീർത്തി പറയാറുമുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റൈലിഷ് സാരി ചിത്രങ്ങളിലും കീർത്തി പ്രത്യക്ഷപ്പെട്ടിരുന്നു. മഞ്ഞ നിറത്തിലുള്ള സാരിയിലായിരുന്നു കഴിഞ്ഞ ദിവസം കീർത്തി എത്തിയത്. മഞ്ഞ സാരിയിൽ അതീവ സുന്ദരിയായി കീർത്തി പ്രത്യക്ഷപ്പെട്ടത് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു. മാമനൻ എന്ന സിനിമയാണ് അടുത്തതായി കീർത്തിയുടേതായി തിയേറ്ററുകളിൽ എത്തിയ ചിത്രം. അത് ചിത്രം വലിയ ഹിറ്റായി മാറുകയും അത് പ്രേക്ഷകരുടെ ഇടയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം കീർത്തിയുടെ മറ്റൊരു ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അടുത്തത് മലയാളമാണോ തമിഴാണോ തെലുങ്കാണോ എന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകരുടെ ഇടയിൽ ഇൻഡസ്ട്രികളായി നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ് കീർത്തി സുരേഷ്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയങ്കരമായി മാറാൻ കീർത്തിയോളം മറ്റൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെയാണ് കീർത്തി മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിയത്. ഗീതാഞ്ജലിയും റിംഗ് മാസ്റ്ററും മാത്രം മതി കീർത്തിയുടെ നല്ല സിനിമകളെന്ന് പ്രേക്ഷകർക്ക് പറയാൻ. ജോവിന തോമസിന്റെ കൂടെ അഭിനയിച്ച വാശിയും പ്രേക്ഷകരുടെ ഇടയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമ തന്നെയാണ്. കീർത്തിയുടെ കരിയർ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന സിനിമ ഏതെന്ന് എത്തി നോക്കാൻ പോലും സാധിക്കില്ല. അത്രമാത്രം ഉയരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു മലയാളത്തിന്റെ താരപുത്രി. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.